ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. ഇന്ന് ഞാനൊരു ചിക്കൻ ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഒരു വലിയ ഉള്ളി, ഒരു വലിയ ക്യാപ്സിക്കം, 2 ക്യാരറ്റ് നീളത്തിലരിഞ്ഞത്, കുറച്ച് ബീൻസ്, പിന്നെ ബസുമതി റൈസ് 1 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി വെച്ചതാണ്. പിന്നെ കുറച്ച് സോയാബീൻ കുതിർത്തി കഴുകി മുറിച്ചിട്ടതാണ്. പിന്നെ 200 ഗ്രാം ഗ്രീൻ പീസ്, മല്ലിയില, ചിക്കൻ, ആവശ്യത്തിന് ഓയിൽ. ഇവയെല്ലാമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കുതിർത്തി വെച്ച അരി വെള്ളത്തിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ആ വേവുന്ന വെള്ളത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അരി വേവുന്ന സമയം കൊണ്ട് നമുക്ക് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളമൊഴിക്കാം. ചിക്കൻ വെന്ത സോക്ക് നമുക്ക് ചോറിന് ആവശ്യമാണ്. ആവശ്യത്തിന് ഉപ്പ്, 1 ടേബിൾ സ്പൂൺ വിനാഗിരി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഇവയെല്ലാം ചേർത്ത് കുക്കർ അടച്ച് 2 വിസിൽ വരുന്നത് വരെ വേവിക്കാം. ഇനി നമുക്ക് വെജിറ്റബിൾസൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ഒരു പാത്രത്തിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഫുൾ ഫ്ലെയിമിൽ വെച്ച് അതിലേക്ക് നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ബീൻസ്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇനി അതിലേക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. വെജിറ്റബിൾസ് എല്ലാം ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം പെട്ടെന്ന് തന്നെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. വെജിറ്റബിൾസ് അധികം നെയ്യിൽ കിടന്ന് വാടിപ്പോകാൻ പാടില്ല. ഇനി ആ എണ്ണയിലേക്ക് തന്നെ കുറച്ച് ഉള്ളി ഫ്രൈ ചെയ്തെടുക്കാം. അത് ഫ്രൈ ആവുന്ന സമയം കൊണ്ട് അരി വേവായിട്ടുണ്ടോ എന്ന് നോക്കാം. ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കോരി മാറ്റാം. ഉള്ളി അധികം ഫ്രൈ ആയി വരേണ്ട ആവശ്യമില്ല. ചെറുതായി ഒന്ന് വാടി വന്നാൽ മതി. ഇനി നമുക്ക് സോയാബീൻ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് 3 മുട്ട നമുക്ക് അതിലേക്ക് ഒഴിച്ച് ഫ്രൈ ചെയ്തെടുക്കാം. മുട്ട നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുത്ത് നല്ല ഫ്രൈ ആവുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. മുട്ട ഒരു ഓപ്ഷനിലാണ്. മുട്ടയില്ലാതെയും ഫ്രൈഡ് റൈസ് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ മുട്ടയും കൂടി കൂടുമ്പോൾ നല്ല വേറൊരു ടേസ്റ്റ് വരും. ഇനി ഈ വറുത്ത മുട്ടയിലേക്ക് തന്നെ നമ്മൾ ആദ്യം വേവിച്ചെടുത്ത ചിക്കൻ പീസ് ചെറുതായി ഒന്ന് മുറിച്ചെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് സമയം ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ആ പാത്രത്തിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്ത് അതൊന്ന് ഉരുകി വന്നാൽ അതിലേക്ക് നമ്മൾ ആദ്യം വേവിച്ച ചിക്കൻ്റെ സോക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് അതിലേക്ക് നമുക്ക് വേവിച്ച അരി ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത്
ഒരു 10 മിനിറ്റ് ഒന്ന് വെള്ളം വറ്റുന്നത് വരെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പം നമ്മുടെ അരി കറക്റ്റ് വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത് വെച്ച വെജിറ്റബിൾസും ചിക്കനും എല്ലാം ഒന്ന് ഇട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ച് ഗ്രീൻ പീസ് ഉപ്പും വെള്ളവും ചേർത്ത് 2 വിസിലടിച്ച് വേവിച്ചതാണ്. അതിട്ട് കൊടുത്ത് കുറച്ച് മല്ലിയിലയും ഇട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഒരു 5 മിനിറ്റ് അടച്ച് വെക്കാം. ഇപ്പം 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സോയാ സോസ് അധികമായി പോയാൽ നമ്മളെ ഫ്രൈഡ് റൈസിൻ്റെ കളറ് മാറിപ്പോവും. ഇപ്പം കാണാൻ നല്ല ഭംഗിയില്ലേ? ഇനി അതിലേക്ക് കുറച്ച് ഗ്രീൻ ചില്ലി സോസ് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അടിപൊളി ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. താങ്ക് യു ഫോർ വാച്ചിങ്.